ചങ്ങനാശ്ശേരി പോപ്പിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തന്നെ രംഗത്തെത്തി. തന്നെ സ്ഥാനമാനങ്ങൾ നൽകി വളർത്തിയതും വലുതാക്കിയതും കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ട് പാർട്ടിയോടാണ് തൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമെന്നും കൂറെന്നും ചെന്നിത്തല തുറന്നടിച്ചു. രമേശ് ചെന്നിത്തലയെയും വി.ഡി. സതീശനെയും രൂക്ഷമായി വിമർശിച്ചും ശശി തരൂരിനെ പുകഴ്ത്തിയും ചങ്ങനാശ്ശേരി പോപ്പ് സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നതിനെതിരെയാണ് ചെന്നിത്തല പോപ്പിനെ വലിച്ചുകീറി ഭിത്തിയിലൊട്ടിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയതാ UDFന്റെ തോൽവിക്ക് കാരണമെന്ന് ചങ്ങനാശ്ശേരി പോപ്പ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് വയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടത് NSS തന്നെയാണ്. അത് കിട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം അദ്ദേഹം പറഞ്ഞതോ ആരും തന്നെ നായരെന്ന് മുദ്ര കുത്തരുതെന്നാണെന്നും സുകുമാരൻ നായർ വിമർശിച്ചു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ആരെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്നില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ അംഗങ്ങൾ ചേർന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്നായിരുന്നു പൊതുവിലുള്ള ധാരണ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയത് കൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. തന്നെ ആരും മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടിയില്ല എന്നും ചെന്നിത്തല സുകുമാരൻ നായർക്ക് ചുട്ട മറുപടി നൽകി. കോൺഗ്രസ് മതേതര നിലപാടാണ് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്നത്. കഴിഞ്ഞ 45 വർഷമായി വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും മതേതര നിലപാടാണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. എന്നും മതേതര നിലപാടിൻ്റെ ഭാഗമായിരിക്കും, അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല. സമുദായ നേതാക്കൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിനെക്കുറിച്ച് അവരോട് തന്നെ ചോദിക്കണം. താൻ ഇന്നും കോൺഗ്രസ്സുകാരനാണ്, ഏറ്റവും വലുത് കോൺഗ്രസ് പാർട്ടിയാണ്. ഇതാണ് ചെന്നിത്തല പറഞ്ഞത്. അതേസമയം NSS രജിസ്ട്രാർ സ്ഥാനത്ത് നിന്നും കോൺഗ്രസിൻ്റെ സഹയാത്രികനായിരുന്ന PN സുരേഷ് രാജിവെച്ചു. മന്നം ജയന്തി സമ്മേളനത്തിൽ ശശി തരൂർ പങ്കെടുത്തതിന് പിന്നാലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ചിലരുമായി ഉണ്ടായ അസ്വാരസ്യമാണ് അദ്ദേഹത്തിൻ്റെ രാജിയിൽ കലാശിച്ചത്. ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് രാജിയെന്നാണ് ലഭിക്കുന്ന സൂചന. കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വൈസ് ചാൻസലറായിരിക്കുമ്പോൾ മുതൽ തരൂരുമായി അടുത്ത ബന്ധമുള്ളയാളാണ് സുരേഷ്. VC പദവിയിലിരിക്കെയാണ് NSS രജിസ്ട്രാറായത്. തരൂർ മുഖ്യാതിഥിയായി എത്തിയ മന്നം ജയന്തി സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്കൊപ്പം സുരേഷും ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇരുവരുമൊത്തുള്ള ചിത്രങ്ങളും പ്രചരിച്ചു. ഇതോടെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞാൽ രണ്ടാമൻ സുരേഷാണെന്ന ശക്തമായ പ്രചാരണം വന്നു. ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന സുരേഷിനെതിരെ ബോർഡിലെ ചില അംഗങ്ങളുടെ അപ്രീതികൾക്കും ഇത് കാരണമായി. ജനറൽ സെക്രട്ടറിയുമായി അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലെന്നും രാജിയെക്കുറിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താനില്ലെന്നും സുരേഷ് വെളിപ്പെടുത്തി. രജിസ്ട്രാറുടെ ചുമതല സുകുമാരൻ നായർ വഹിക്കാൻ തീരുമാനവുമായി.